ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് അവർ ചാനൽ. നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സ്നീസിങ് ചലഞ്ചാണ്. നമ്മൾ ഒരു സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു. അവര് 2-3 പ്രാവശ്യം കൊണ്ട് കമന്റ് ഇട്ടിരിക്കുന്നു, ഈ സ്നീസിങ് ചലഞ്ച് ചെയ്യുമോ എന്നും പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ അവരുടെ റിക്വസ്റ്റ് സ്വീകരിച്ച് നമ്മൾ ഇന്ന് ആ വീഡിയോ ചെയ്യാൻ പോവുകയാണേ. കുറെ നാളുകൊണ്ട് കാണുന്നു, നമ്മൾ കമന്റ് കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. മാമാക്ക് ഇങ്ങനെ ജോലിയൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ ക്യാമറമാൻ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് ആകെക്കൂടുള്ള ക്യാമറമാനാണ്, നമ്മൾ തൊഴുത് പിടിച്ചൊക്കെയാണ് ക്യാമറമാൻ. മീൻ കച്ചവടത്തിന് പോകുന്ന ക്യാമറമാനെ കൊണ്ട് എങ്ങനെ പറ്റും നിങ്ങൾക്ക് വീഡിയോ നമ്മളെ ജീവിത മാർഗങ്ങളെ നോക്കണ്ടേ? അതെ. അപ്പൊ എന്തായാലും നമ്മൾ ആ കമന്റ് ഇട്ട ആളിന് വേണ്ടി നമ്മൾ ഈ സ്നീസിങ് ചലഞ്ച് വരെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആ വീഡിയോയിൽ മുക്കിപ്പൊടിയാണ്, ടവലും ഒക്കെ റെഡിയാണ്. ഷാനയുടെ ടവലും ഇവിടെ, ഷാനയുടെ ടവലും ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. രണ്ടുപേരും തുറന്ന് ഒത്തിച്ച് ഷെയർ ചെയ്തെടുക്കും. ഒത്തിച്ചെന്ന് വെച്ചാൽ അത്ര ഒത്തിച്ചെന്നല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന അവരവരെ അത്ര മതി നിലേ ഷാന. ഷാന കള്ളത്തരം കാണിച്ചാണല്ലേ തട്ടങ്ങോട്ട്. മതി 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 മതി. അപ്പൊ സംഭവം എന്താ പറയുമ്പോ നിങ്ങൾ മാക്സിമം തുമ്മാതിരിക്കാൻ ശ്രമിക്കണം കേട്ടാ. ശരി, ആരും ഉടായ്പ കാണിക്കരുത്. കറക്റ്റായിട്ട് പിന്നെ പണ്ടത്തെ പൂപ്പാര് വലിക്കുന്ന കണക്ക് ഇങ്ങനെ മൂക്കിലോട്ട് കയറ്റുക. ഒരു വലി രണ്ട് മൂക്കിലും അല്ലെങ്കിൽ ഒരേ മുക്കിലായിട്ട് കയറ്റിയാലും മതി. അടുത്ത മുക്കിന് കയറ്റാൻ സമയം കിട്ടും. അത് ഫുള്ള് നിങ്ങളിങ്ങനെ ഇതാക്കി കയ്യിലെടുക്കണം. ഇങ്ങനെ ഇതാക്കി കയ്യിലെടുക്കണം. കയ്യിലെടുത്തിട്ട് ആദ്യം ഒരു മൂക്കിൽ ഇങ്ങനെ വെക്കുന്നു, വലിക്കുന്നു. അടുത്ത രണ്ടാമത്തെ മൂക്കിൽ ഇങ്ങനെ വെക്കുന്നു, വലിക്കുന്നു. ഓക്കെ, എന്നിട്ട് മാക്സിമം തുമ്മാതിരിക്കാൻ ശ്രമിക്കുന്നു. ഓക്കെ, ഓ ശരി, പോ. എനിക്ക് വയ്യ. 1 2 3 സ്റ്റാർട്ട്. വലി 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 വലി. ഷാന അപ്പുറത്ത് വെച്ചില്ലേ? സമയമോ എരിയോ? ഷാനയുടെ എക്സ്പ്രഷൻ കേട്ട് തുടക്കരുത്. ഷാന തുടക്കരുത്. അത് മൂക്കിന് പുറത്തിരുന്നേ. ആരായാലും മുട്ട പണിയാണെങ്കിൽ ഇതാ 1 2 2 3 4 1 ഷാന എണ്ണിക്കോണേ. 2 ആസി 2. ഷാന 6 7 ആയി. നമുക്ക് വീഡിയോയിലുണ്ട. അയ്യോ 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 അയ്യോ. ഇങ്ങോട്ട് എടുക്കുക. മുഖം മൊത്തം പൊത്തി പിടിക്കലും. ഇങ്ങോട്ട് തുമ്മിട്ട് ഇത് അലമ്പാണ്. തുമ്മിട്ട് പൊത്തിക്കും നിങ്ങൾ. ഇങ്ങോട്ട് കേട്ട് ആരോ നിങ്ങൾക്കിട്ട് പണിഞ്ഞ കേട്ടാ മതി. അയ്യോ, ഞാൻ വിചാരിച്ച നീളല് മാത്രമേ ഉള്ളൂ. ഇത് മൂക്കിനകത്ത് ഇങ്ങനെ ഇക്കിളാക്കുന്നാണ് തോന്നുന്നു. ആദ്യം കുറെ നേരം ബലം പിടിച്ചിരുന്നു കേട്ടാ. ഇനിയും ബലം പിടിക്കും. ഷാന അങ്ങോട്ട് എടുത്ത് വെക്കുന്നുമ്പോ എന്ന് പുറത്തു തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തുമ്മുള്ളതാണെന്ന്. ഞാനാണ് എന്നാലും ഇതുവരെ കുറവ് തുമ്മിയത്. അതെ, അത് നമുക്ക് വീഡിയോയിലുണ്ടോ? ഞാനും വിട്ടോ നിങ്ങളെ തുമ്മലിന്റെ ഇടയിൽ കേട്ടാ. അയ്യോ അയ്യോ. വരട്ടിങ്ങോട്ട്. വരട്ട് ഇവിടെ. അടുത്ത ഇവിടെ വരട്ടിങ്ങോട്ട്. തീർന്ന ഒരു 2 ഒത്ത്. അടുത്ത ഇനി ആര് ഫസ്റ്റ്? വരട്ട്. ആസി തുമ്മിയില്ല. ഇതാ അടുത്ത. തീർന്ന ഇനി തുമ്മൂല. അയ്യോ, തീർന്ന കഴിഞ്ഞ. അടുത്തത് പറഞ്ഞാണെങ്കിൽ നല്ലൊരു പണിയായി പോയേട്ടാ. നിങ്ങൾ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ഏറ്റെടുത്തത്. നമ്മളെ ഐഡിയയിൽ പോലും ഇല്ലായിരുന്ന ഒരു ഗെയിം അല്ലേ ഞാനത്. പക്ഷെ എന്തായാലും കൊള്ളാം. വായേ
ആ ആ അടുത്ത തീർന്ന. താമസിച്ചാണ് തുമ്മി തുടങ്ങിയെങ്കിലും എന്റെ തുമ്മൽ നിൽക്കുന്നില്ല. ഷാനാക്ക് ബലം പിടിക്കാൻ പോലും പറ്റില്ല കേട്ടാ. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പിന്നെ ഞാൻ എങ്ങനെയായാലും ഞാൻ ജയിക്കൂല. കാരണം ഓൾറെഡി എനിക്ക് തുമ്മലുള്ളതാണ്. തീർന്ന കഴിഞ്ഞ ഉറപ്പാണ് തീർന്ന കഴിഞ്ഞു ഷാനായ കഴിഞ്ഞ കണ്ണിന്റെ മുകളിലൊക്കെ മൂക്കളെയൊക്കെ പറ്റി മൂക്കളല്ലെന്ന കണ്ണിന്റെ അയ്യേ മൂക്കളെ കണ്ണിലാണ്. കണ്ണീര് വന്ന് കരഞ്ഞതാണ്. ഇങ്ങോട്ടല്ലേ വെട്ടം. മോക്ക് ഛർദിക്കണോ? ഒത്തി കഴിയട്ടെ, ഇപ്പൊ ഛർദിക്കും. ഇവരൊന്ന് തുമ്മി തീരട്ടെ എന്നിട്ട് ഛർദിക്കാം കേട്ടോ. നീ കഴിഞ്ഞെങ്കിൽ അടുത്ത് വേറൊരു പരിപാടി ഉണ്ട്. അടുത്ത് നമുക്ക് അഹദീനെ കൊണ്ട് തുമ്മിക്കാം. മോക്ക് തുമ്മണോ? തുമ്മണോ? ഒത്തി ആദ്യക്ക് കൂട്. ആദ്യത്തി തുമ്മണോ നമുക്ക് നോക്കാം. തുമ്മാതിരിക്കാൻ നോക്കണേ കേട്ടോ. നമ്മള് മെഡിസിനായിട്ട് ഉപയോഗിക്കുന്ന വളരെ കുറവാണ് കൊടുക്കുന്നത്. ഒത്തിരി പോലും കൊടുത്താൽ മതി കേട്ടാ. വേണ്ട മുളഞ്ഞിട്ട് കാട്ട് വേണ്ട, ഒത്തിരി പോലും മോക്ക് കൊടുത്തിട്ടുള്ളൂ. ഇത് മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നതെന്നാണ് ഷാന പറഞ്ഞതിന്റെ പേരിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പറഞ്ഞിട്ടാണ് തന്നത്. അപ്പൊ അവളെ ആഗ്രഹമാണ് ഇവര് തുമ്മുന്നാണ്ട്. അപ്പൊ മോളെ ആഗ്രഹമാണ്. മോള് വൈ മൂക്കി വെച്ചോ. മൂക്കിൽ വെച്ചിട്ട് ഒരു വലിച്ചോ. വലി അങ്ങോട്ട്. ഇനി തുമ്മല്ലേ മോള്? തുമ്മരുത് കേട്ടാ. തുമ്മല് വരും. തുമ്മരുത്. അത് ചതിക്കണേണ് നിന്നെ. എന്നാ ഒന്നും കൂടെ എടുത്ത് വെച്ചോ. തുമ്മല് വരുന്നാ വലിച്ചോ. തുമ്മരുത്. ഇനി തുമ്മരുത് കേട്ടാ. ഇനി തുമ്മിയില്ലെങ്കിൽ നീ മിടിക്കുകയാണ്. തുമ്മല് വരും. തുമ്മരുത് മോള് കേട്ടാ. ദൈവമേ ഇവള് തുമ്മയിലെന്നോണ്ട് കേട്ടാ. ഇല്ല തുമ്മരുത് മക്കള് തുമ്മരുത്. എന്ത് സംഭവിച്ചാലും തുമ്മരുത് കേട്ടാ. തുമ്മരുത് മോളെ, തുമ്മരുത്. തുമ്മല്ലേ മോളെ, തുമ്മരുത്. ഇനി തുമ്മല്ലേ മാക്സിമം തുമ്മാതി. അയ്യോ ക്യാമറമാൻ ചിരിച്ച് മരിച്ച്. മോള് തുമ്മല്ലേ? ഇനി തുമ്മല്ലേ കേട്ടാ. തുമ്മരുത് തുമ്മല്ലേ. നിർത്തിയാ? ഇനി തുമ്മല്ലേ കേട്ടാ. ഇനി തുമ്മരുതേ. തുമ്മരുത് കേട്ടാ. തുമ്മരുത് മോള് തുമ്മരുത്. മോള് തുമ്മരുത്. മൂക്കി തൊടരുത്. തുമ്മരുത്. തുമ്മി പിന്നെയും തുമ്മി. തീർന്ന. ഇനി തുമ്മല്ലേ. ഇനി തുമ്മരുത്. തുമ്മി. തീർന്ന മതിയാ. ആഗ്രഹം തീർന്നാ മോളാ. ആഗ്രഹം ഇനി തുമ്മാൻ വരും. തുമ്മരുത് കേട്ടാ. മാക്സിമം തുമ്മായിരിക്കാൻ നോക്കണേ കേട്ടോ. തുമ്മരുത് കേട്ടാ. ഇറുക്കി പിടിച്ചോ. തുമ്മരുത്. തീർന്നാ. തുമ്മരുത്. അവള് മാക്സിമം ശ്രമിക്കുന്നുണ്ടല്ലേ. തുമ്മരുത്. ഷാനയുടെ പോണ്? കടയിൽ പോണാ? പോ.
തുമ്മരുത് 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 തുമ്മരുത്. ചെറുതായിട്ട് പറ്റിച്ചു കളഞ്ഞ്. ആ ഇനി തുമ്മ പറഞ്ഞ നോക്ക്. തുമ്മരുത് തുമ്മരുത്. ഇല്ല അല്ലേ? ആ ഇനി തുമ്മില്ലെങ്കിൽ പോട്ട് കോട്ട്. ഇനി വേണോ മോക്ക്? ഇനി വേണോ? ഇനി വേണോ? ഇനി തുമ്മണോ? ഇനി തുമ്മണോ? ഇനി തുമ്മണോ? ഇനിയും തുമ്മണോ? നിന്റെ അഹങ്കാരം തന്നെ, അല്ല എന്തിനു പറയാ. അപ്പൊ തുമ്മി എനിക്ക് തലയൊക്കെ ഭയങ്കര വേദന, എന്തോ ഒരു ഭാരം തലക്കകത്ത് ഇരിക്കുന്ന കണക്കൊക്കെ തോന്നുന്നു. എനിക്കാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, എന്റെ തുമ്മൽ നിങ്ങളെല്ലാം കണ്ടല്ലേ, ഒരു നിർത്തില്ലാത്ത തുമ്മലായിരുന്നു. ഞാനത് തുടക്കമേ തുടങ്ങിയതാ. ഞാൻ പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് തുമ്മി തുടങ്ങിയത്. കുറച്ചേരം എങ്ങനെ പിടിച്ചിരുന്നു? ഇല്ല, ഞാൻ തുമ്മി തുടങ്ങണ്ടെന്ന് വെച്ചാൽ തുമ്മണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പറ്റില്ല, മൂക്കിനകത്തുനിന്ന് എന്തോന്നൊക്കെ തോന്നി. അപ്പൊ പിന്നെ തുമ്മിപ്പോയി. ഓരോ പ്രാവശ്യവും ഇങ്ങനെ മൂക്കിൽ ഇക്കിളയാക്കുന്നതാണ്, ഒത്തിരി മതിയാക്കുന്ന സമയത്ത് എന്തോരോ ഇക്കിളാക്കുന്നതാണെന്ന് തോന്നി, പിന്നെയും തുമ്മും. ഷാന ഇടയ്ക്ക് വെച്ച് തീർന്നു എന്നൊക്കെ ഷാന പറഞ്ഞാലോ, എന്നിട്ട് ഷാന പിന്നെയും തുമ്മി. പിന്നെ നമ്മള് ഇത് കമന്റ് ചെയ്ത ആ കൊച്ചുണ്ടല്ലേ, രേഷ്മ പ്രദീപ് എന്നാണ് ആ കൊച്ചിന്റെ പേര്. വല്ലാത്ത പണിയായി പോയി. എന്തായാലും ഇനിയും എന്തെങ്കിലും വീഡിയോസ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, നമ്മൾ അതൊക്കെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ആസിയുടെ കോൺഫിഡൻസ് എന്തായാലും ഷാനാക്കില്ല കേട്ടാ. എനിക്ക് ഇതേ കണക്ക് തുമ്മാനോ അങ്ങനെ വല്ല ആണെങ്കിൽ എന്നെ കൊണ്ട് കഴിയല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തുമ്മാൻ പറ്റൂലെന്ന് ഒരാൾ പറയുന്നത് കേട്ടില്ലേ? അത് ഞാൻ ആവശ്യത്തിലധികം ദിവസേന തുമ്മുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഷാനാക്കി അലർജിയുടെ ഒരു ഇതിന്റെ ആവശ്യമില്ല. അതൊന്നും കുഴപ്പമില്ല. ഷഹനാത്താക്ക് ഇതിന്റെ ആവശ്യം ഇല്ലായിരുന്നു, എനിക്കായിരുന്നു ആവശ്യം. ശരി, അപ്പൊ നമ്മൾ അഹദിയുടെ തുമ്മലിനെ കുറിച്ച് എന്ത് പറയുന്നു? അപ്പൊ എല്ലാവർക്കും അഹദിയുടെ തുമ്മൽ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിച്ചു. നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരാളെ കൂടെ നമ്മൾ തുമ്മിച്ചില്ലേ, അപ്പൊ നിങ്ങൾക്ക് വളരെ സന്തോഷമായി കാണും. നമ്മൾ അഹദിയുടെ തുമ്മലിനുണ്ടെങ്കിൽ എല്ലാരും ലൈക്ക് അടിക്കുക, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ അഹദി തുമ്മുന്ന സമയത്ത് നമ്മളെ ക്യാമറമാന് ഞാൻ അവിടെ ഇരുന്നാണ് ചിരിച്ചത്. നമ്മള് വീഡിയോ എടുത്തപ്പോ നിന്നുകൊണ്ട് എടുത്ത ആളെ പിന്നെ ഇരുന്നു, പിന്നെ ഒരു വല്ലാത്ത അവസ്ഥ. എന്റെ തലവേദന സത്യം. നമ്മളെന്തായാലും തുമ്മിയത് കാരണം ഒരുപാട് ഇന്ന് ചിരിച്ച്, എന്തായാലും വളരെ നന്ദിയുണ്ട് നമ്മളെങ്ങനെ ചിരിപ്പിച്ചു. അപ്പം ഒന്നും കൂടെ കമന്റ് ആളിന് ഒരു താങ്ക്സും പറഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ശരി, ബൈ.